ini banyak yang pede pun auto. Sekolah kali cuma dikirim, bayang karena. Kau Cici curi patu ini sakit dengan atau, mereka apa orangnya? Enda apa isu nula? Cici, mana ada? Ini anak sekolah pon ya, berangkat sama ibu dia ke itu. Mana ini anak atau? Ah, salah dari atau? Amu, ini apa nih? Lari cici cinti akla. Asli, asli lari lekukan itu dengan orang suara cerd. Awan yang kanak-kanak itu parni berenang adalah nalar. Nanti orang itu kaku banyak. Inilah yang mahathir mereka peradik itu berjuta lama boleh teri. Nana orang lebaran itu. Yang kan dah. Kadai rumah orang itu pergi cuma hilang ini tak lama ini. Ada Ramu. Aku jiran ini orang mana? Kadai sama jari kan orang teri lupa lagi. Tendi tenung, pokir tenung, kani kena mana hari ini aja lu. Yang beci baru pikir lah. Ia ambil. Ini polisi yang ngerela. Deh, karyawan lagi lu. Hah? Karyawan lagi lu. Aare? Karyawan. Hah. Kau tuh yang itu orang apa? Kade, ini biru, putih, warna kesu udah ikal. Umur apa nih? Ayah gua ada panjang nih lagi ta. Adi sih dia. Ini warna kerunung bola. Ya, bos, itu tinu wali kita kasih onum, karena kau udah karnal, ale? Karena kau jalan darah nol, ini dengan ini karena? Ini enda toro mati sultan lah, dia bos semua kagasa. Karena itu wali kita enda orang lagi mana, ambil itu lagi. Karena beri ke berapa yang ala baca ini karya? Parah yang ala kau ini teriin sih. Ini hari orang parah yang mana karyo? Berada sunti dekat. Ini enda apa aja? Hari biar jadi urik hari ulah. Berapa nomor hari ulah? Ini kira panen tuh. Tali wajar tulis batu nuru nu baik, orang pernah iran do. Tali nya wujudnya baki. Ada ke entis itu? Ada kan nali ke orang kan dengan sejajar itu. Ada bulu mana? Orang tua kemarin ada. Orang ni berjuta do. Orang, cahaya mana ada? Cahaya? Ada marmu nali kan kita? Tali kan ada, percaya perayaan orang tidak. Ada tali kan ada riri tali kan kita? Ah. Aku kunci nggak ada di mana anda irna? Tidak. Ayo beri. Ayo paisa garan jodih. Bangi cah diri curi kan udah berbara lagi illa. Ayo musuhi kian nggak ada illa. Ayo keinginan yang baca mau kita ramal lagi dono. Aku nyanyi nggak napa raya. Kita nyanyi apa rena? Yella kairat na mama na mama na berana kairin orang kok? Nggak kau itu praya aile. Tanding dari orang aile. Orang kairin lu mau kita nanti jangan orang praya kaile. Inilah yang patah jadi orang orang ini marah lagi entah. Ah, tapi jualin aku pun boleh lari. Untuk hanya berana.
അവൻ അവിടെ 10-50 കൂലിക്കാരല്ലേ. നീ വന്നിട്ട് ചാവക്കാട്ട് അയക്കാനിരിക്കായിരുന്നു. നീ വരാഞ്ഞ കാരണം മറ്റൊരാളെ തേടി പിടിച്ച് അയക്കേണ്ടി വന്നു. ഇനി ആ വെള്ളം ചൂടാക്കി എടുത്ത് പുറത്തു വെക്കാൻ. എന്നാ വന്നേ ഇന്ന് കാലത്ത് തന്നെ രാമരാരില്ലേ വിളിക്കുക. എന്താ വേണ്ടേ? വേറെ ഒന്നുമില്ല, നമ്മുടെ കൂടാവില്ലേ അവനും ഞാനും തമ്മിൽ ഇങ്ങനെ വഴക്കേറ്റമുണ്ടായി. എന്താ കാര്യം? എന്നെ പറ്റി പറഞ്ഞ് ഞാൻ ക്ഷമിക്കും. രാമരാരെ പറ്റി അനാവശ്യം പറഞ്ഞ് ഞാൻ ക്ഷമിക്കൂ. അവനെ കൊണ്ട് ഭഗവതിയുടെ മുമ്പിൽ കർപ്പൂരം കത്തിച്ച് തെറ്റു പറയിപ്പിക്കും. അമ്മാവനെ പറ്റി എന്താ പറഞ്ഞു? അവൻ പറഞ്ഞത് കേൾക്കാൻ കൊള്ളൂല. കൃഷ്ണ ഭക്തവത്സല, എന്താ പോകുന്ന കാര്യം? ആ കുഞ്ഞിരാമൻ അവൻ താനായിട്ട് വഴക്കുണ്ടാക്കിയല്ലേ, ഞാൻ അറിഞ്ഞു. അവനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കണം ഭഗവതിയുടെ മുമ്പിൽ കർപ്പൂരം കത്തിച്ചിട്ട്. അതുകൊണ്ടൊന്നും അവൻ നേരെ അറില്ല. പഷ്ണി കിടന്നാൽ അഹങ്കാരം കുറയും. അവനെ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനൊരൊറ്റ മാർഗേ ഉള്ളൂ, ചേട്ടത്തിന് രണ്ടെങ്കിലും കൊടുക്ക. അതൊക്കെ നമ്മെ പോലുള്ള തറവാടിയൊക്കെ പറ്റിയതല്ലടാ. വൈകുന്നേരം ഞാൻ അമ്പലവട്ടത്തോട്ട് വരാം, അപ്പൊ ആലോചിക്കാം. ലക്ഷ്മി അനക്കുകാരം വന്നോ? അമ്മായി, അമ്മായി ഞാൻ കട പറഞ്ഞു പോട്ടെ. ഊണ് കഴിച്ചു പോയാ പോരെ. ഇപ്പൊ വരാനേ, കുറച്ച് സമയം കിട്ടിയ വെറുതെ ഇരുന്നൂടാ ഈ വെയിലേക്ക്. എന്താ വെള്ളം കൊണ്ടുവാ. നീ പോയി അച്ഛനെ എലിയിടാൻ നോക്ക്. കാര്യത്തിന്റെ മരുവൻ ആരാ പെണ്ണ് കൊടുക്കുക? ഇവിടെ ചില തെണ്ടികൾ അങ്ങനെയല്ലേ പറഞ്ഞു നടക്കണേ. പിന്നെ എങ്ങനെയാ പെണ്ണ് കിട്ടുക? ഈ അമ്പലവട്ടത്ത് ചില നാരികളുണ്ട്, ഭഗവതിയുടെ കാശ് കേട്ട് ചാരായം കുടിക്കും. എന്നിട്ട് നാട്ടുകാരെ കുറ്റം പറയും. കിടക്കാൻ്റെ ഇടമില്ല, ചുറ്റാൻ്റെ മുണ്ടില്ല, തെണ്ടികള് ഇരപ്പാണികൾ. അതിനേക്കാ മൂർത്തി ഉണ്ട്, ഇതിന് ഉത്തരായിട്ട് കുട്ടിക്കോ. നിന്നൊക്കെ വലിയ പോക്കയാ ഞാൻ, ഇനി നീ സൂക്ഷിച്ചോ. നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? നീ ആ പ്രഭാതനായിട്ട് നിന്നെ വഴക്കടിച്ച്. ഇതിപ്പോ ചാത്തുകാരങ്ങൾ പറഞ്ഞു. നീ എവിടെ പോകുന്നു എന്ത് ചെയ്യുന്നു എന്നെല്ലാം ഈ ചാത്തുകാർക്കറിയാം. അങ്ങനെ നോക്കിയിട്ടാണ് നീ ഇങ്ങനെ തണ്ടും കടിയേറ്റിരിക്കുന്നത്. താൻ നീ ഒരു പെണ്ണ് കെട്ടി വീടും മുടിയായിട്ട് കഴിഞ്ഞ് കാണാൻ എനിക്ക് മോഹന്തടാ. ഇങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. നീ എന്താ ഒന്നും ഉണ്ടായിരിക്കണത്? ഞാൻ പറയുന്നത് മനസ്സിലാവില്ലേ? കാര്യസ്ഥന്റെ മരുമോണാന്ന് വിചാരിച്ച് ഓച്ചാൻ ചെയ്യണോ? ചുമ്മാ അറിയാത്തവരെ വെളിച്ചം കാണാൻ കഴിഞ്ഞില്ല. വിളക്കുകൾ കാറ്റിൽ കെടാതിരിക്കാൻ കൈകൊണ്ട് മറച്ച കാരണത്താൽ വെളിച്ചം കാണാൻ കഴിഞ്ഞില്ല. വിളക്കുകൾ കാറ്റിൽ കെടാതിരിക്കാൻ കൈകൊണ്ട് മറച്ച കാരണത്താൽ വെളിച്ചം കാണാൻ കഴിഞ്ഞില്ല. വിളക്കുകൾ കാറ്റിൽ കെടാതിരിക്കാൻ കൈകൊണ്ട് മറച്ച കാരണത്താൽ വെളിച്ചം കാണാൻ കഴിഞ്ഞില്ല.
വിളക്കുകൾ കാറ്റിൽ കെടാതിരിക്കാൻ കൈകൊണ്ട് മറച്ച കാരണത്താൽ വെളിച്ചം കാണാൻ കഴിഞ്ഞില്ല. വിളക്കുകൾ അമ്മൂന് പാസ്വേഡ് അല്ലേ? ആ എവിടെ? നടക്കുക. അതെന്നെ സുഗ്രേ.
Thank you.
അങ്ങനെ പറയേണ്ടി വരും, കൊടുക്കേണ്ടി വരില്ല. പിന്നെന്താ അപ്പോഴേ മോളെ വിളിച്ചോളൂ. വിളിക്കാം. ഒരേ ഒരു കുട്ടിയേ ഉള്ളൂ, ഈ സ്ഥലമൊക്കെ ആ കുട്ടികളാ. മറ്റേ കാര്യം പറഞ്ഞോളൂ. ഒക്കെ ഞാൻ പറഞ്ഞ് ശരിയാക്കിയിട്ടുണ്ട്. കല്യാണം കഴിയട്ടെ. നമ്മുടെ തറവാട്ടിന് പറ്റിയ കുട്ടിയാ. മോളെ, അവര് മോളെ ഒന്ന് കാണണം എന്ന് പറയുന്നു. എന്തിനൊക്കെ ഞാൻ പറഞ്ഞേ? അവര് മോളെ കാണാൻ വന്നിരിക്കല്ലേ. അവര് പണ്ടും പണമൊന്നും ചോദിച്ചില്ലേ? കൊടുക്കാണ്ടോ? ഞാൻ അതിനെ പറ്റി ഒന്നും പറഞ്ഞില്ല മോളെ. ചെല്ലു മോളെ, നല്ല സമയമാകുമ്പോ കുട്ടിയെ. നിങ്ങക്ക് കൈയിട്ട് കളി അറിയോ? അറിയാം, പക്ഷേ എന്താ പക്ഷേ? കഴിച്ച കാണാൻ കൊള്ളില്ല. ആരെയാണ് കല്യാണം കഴിക്കുമ്പോഴാണ്? ഈര എനിക്ക് പിടിച്ചില്ല. അച്ഛ, 20 പവൻ കൊടുത്ത് എനിക്ക് ഒരാളെ വാങ്ങിക്കണ്ട. അത്ര തന്നെ. താനെന്ത് കൊള്ളരുതാത്തവനാരോ? അന്തസ്സുള്ളവരാ ഞങ്ങള്. ഈ വായടിപ്പിന്റെ കണനാണ് താൻ ഞങ്ങളെ കൊണ്ടുവന്നത്. ദരിദ്രവാസികള്. എന്റെ മോള് തെറ്റൊന്നും പറഞ്ഞില്ലല്ലോ. അവൾക്ക് പിടിച്ചില്ല, അവൾ അത് പറഞ്ഞു. അത്ര തന്നെ ഉള്ളു. ഇതൊക്കെ ഞങ്ങളുടെ ആദ്യത്തെ അനുഭവമാണ്. വരും വല്യമ്മ, വാടാ. ഒരു സംബന്ധാലോചന. വാവൊന്ന് കരുതി വെറുതെ വിടുക. അല്ലെങ്കിൽ അടിച്ച് പല്ലു പൊഴിച്ചാനെ. അവര് വായാടി എന്ന് പറഞ്ഞപ്പോ എന്റെ മനസ്സിൽ എന്തു അറിയോ? ഇത് ദുഃഖിച്ചിട്ട് കാര്യമില്ല, പറയണ്ടെന്നേ പറയാവൂ. അടക്കം ഒടുക്കൊന്നുമില്ലാന്ന് നാലാള് പറഞ്ഞ ഒരു പെൺകുട്ടിയുടെ ഭാവി ഉണ്ടാവും. ഛേ ഛേ ഛേ. അവര് പന്തും പണവും മാത്രം കൊതിച്ചു വന്നവരാ. അത് മനസ്സിലായിട്ടും പിന്നെന്തിനാ മിണ്ടായിരിക്കണേ? എനിക്കിതൊന്നും കേൾക്കാൻ വയ്യേ. സുഭദ്ര, നാണൊരു സുഭദ്രയില്ലേ? ആ കാണോ, വരൂ. എനിക്ക് കുറച്ച് മുരിങ്ങല വേണമായിരുന്നു. നാണൊരെ കുറച്ച് മുരിങ്ങല അടിച്ചു കൊടുക്കൂ. അപ്പോ ഇതാരാ കാച്ചുക? ഞാൻ കാച്ചിക്കോളാം. തരൂ. അല്ല, എന്താ വാലെന്നൊക്കെ അടുത്തതുണ്ടാവില്ലേ? ഏയ്, അതിപ്പോഴൊന്നും ഉണ്ടാവില്ല. പണ്ടും പണവും ചോദിച്ചു വരുന്നവര് തിരിച്ചു പോവാനല്ലേ പറ്റൂ. തെളിക്കുന്ന വഴിക്ക് നടക്കില്ല അച്ഛാ, നടക്കുന്ന വഴിക്ക് തെളിക്ക. അല്ലാണ്ട് എന്താ ചെയ്യാത്തവിടെ? അലക്കാൻ കൊടുത്തിരിക്ക, നാളെ കൊണ്ടുവരും. പോയാൽ ഉടനെ എനിക്ക് എഴുതണം കേട്ടോ. പിന്നെ പൊടുന്നറി ഉറപ്പിച്ച എന്നെ അറിയിച്ചില്ലേ? ഇതുപോലെ ഓ ധാരാളം എന്നെ. ഞാൻ പോട്ടെ. കുഞ്ഞിരാമിന്റെ ഉദ്ദേശം ഞാൻ മായയോട് പറഞ്ഞു നോക്കാം. അപ്പൊ നടക്കില്ലാന്നായിരിക്കും.
എന്ന് ഞാൻ പറയുന്നില്ല. കാര്യസ്ഥന്റെ കമ്മലല്ലാതെ മാരാർക്ക് അമ്മുവിന്റെ കല്യാണം നടത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്ന് പറഞ്ഞു നോക്കൂ, അറിയാലോ. നോട്ടെ. ഒരു കാര്യം പറയാനാ വിളിപ്പിച്ചേ. മോളുടെ കല്യാണമൊക്കെ നിശ്ചയിച്ചു എന്ന് കേട്ടു. ഞാനൊന്നും പറഞ്ഞില്ല. എന്താ ഇഷ്ടമായില്ലേ? അതുകൊണ്ടല്ല, രാമാരാരോട് ആലോചിക്കാതെ ഞാൻ പറയോ? ആകെ ഉള്ളൊരു കുട്ടിയല്ലേ, അമ്മയില്ലാത്ത ദുഃഖങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? എന്നിട്ടൊരു തെമ്മാരിക്ക് പിടിച്ച് കെട്ടിക്കൊടുക്കേ? എന്റെ മോളെപ്പോലെ വിചാരിച്ച് പറയുക, ഇനി മാരാരുടെ ഇഷ്ടം. അന്നൊരു വാക്ക് പറഞ്ഞില്ലല്ലോ എന്ന് പിന്നീട് പറയരുത്. ഞാൻ പോട്ടെ. അമ്മൂന് കല്യാണം ആവണത് ഞങ്ങൾക്കൊക്കെ സന്തോഷ, പക്ഷെ ഒരു നല്ല വീട്ടിൽ നിന്ന് ആവുന്നേ ഉള്ളൂ. എനിക്കൊന്ന് തോന്നുന്നുണ്ട്. എന്താ? കല്യാണം മുടക്കിയത് നല്ലതിനാണെന്ന് വെച്ചോ, പക്ഷെ എന്റെ മനസ്സിന് അതത്ര പറ്റിയില്ല. എന്ന് വിചാരിച്ച് ആ കുട്ടി ഇങ്ങനെ എടുത്തിന് വെട്ടിക്കൊടുക്കേ? നമ്മുടെ പ്രഭാകരന് വേണ്ടി ആലോചിച്ചാലോ എന്ന് തോന്നുക. അത് വേണോ? കുറച്ചുകൂടെ സൗകര്യമുള്ള സ്ഥലത്ത് ഞാനാലോ. ആരെങ്കിലും ചോദിച്ചാൽ എന്താ പറയാ? എനിക്ക് അത്ര ശരിയായിട്ട് തോന്നണില്ല. പ്രഭാകരൻ കളത്തി പോയില്ലേ? ഇല്ല, അവനൊരായിരം രൂപ വേണമെന്ന്. ആഹാ, പ്രഭാകര, എടാ പ്രഭാകര, വിളിച്ചോ. ആ, നീ 1000 രൂപ ചോദിച്ചോ? എടാ കഴിഞ്ഞ മാസം അല്ലേ വേലി പൊളിഞ്ഞ് കെട്ടാന്ന് പറഞ്ഞ് 700 രൂപ വാങ്ങിച്ചത്? അത് മുഴുവൻ തീർന്നോ? ഇപ്പൊ പഴയതുപോലൊന്നുമല്ല, ഇല്ലിക്കും വെള്ളിക്കൊക്കെ പൊന്നിന്റെ വിലയാ. ഇപ്പൊ എന്തിനാ പണം? വടക്കപ്പുറത്തെ കഴക്കൂൽ മുഴുവൻ ചെതല, മാറ്റിലേക്ക് അടുത്ത വഴിക്ക് പൊളിഞ്ഞു വീഴും, പിന്നെ 5000 ആവും ചെലവ്. കൊടുക്കേ. ഇനി അത് കാരണമാ കടം പൊളിഞ്ഞോ പറയണ്ട. നീ ഉച്ചക്കല്ലേ പോകുള്ളൂ. അതെ. എന്താ പേര്? അമ്മു. അമ്മു. നക്ഷത്രം? ഉത്രം. ഉത്രം നക്ഷത്രം. ഹരിശ്രീ ഗണപതിയെ നമ ഹരിശ്രമോസ്തു അവിഗ്രമസ്തു ശ്രീ ഗുരുഭ്യായ നമ ശ്രീ സൂര്യായ നമ ശ്രീ സൂര്യായ നമ ശ്രീ സൂര്യായ നമ ശ്രീ ഭീശ്വരായ നമ ശ്രീ സുബ്രഹ്മണ്യ നമ ശ്രീ പ്രവീണ നമ ശ്രീ പ്രവീണ നമ സത്യം ഭവതം നീ ഭവതി. തെളിഞ്ഞിരിക്കുന്ന വൃശ്ചിരാശിയാ. കുറച്ച് ഗ്രഹപ്പഴുണ്ട് കുട്ടിക്ക്, ഒരു 9 മാസക്കാലം. അതിനിപ്പോ എന്താ ചെയ്യേണ്ടത്? അരിഷ്ടശാന്തിക്കായി ശിവക്ഷേത്രത്തിൽ വിളക്കുമാല നിവേദ്യതകളൊക്കെ കഴിപ്പിക്കണം. പാമ്പിൻ കാവിൽ സാധാരണ നടത്തിവരാറുള്ള മഞ്ഞത്തിരിയും പാലും പൊടിയും നടത്തി വന്നാൽ വിവാഹാദ കാര്യങ്ങൾ തടസ്സം കൂടാൻ നടക്കുന്നതാണ്. Thank you.
അഞ്ചു മണിമ്പ് ഇവിടെ വന്നിട്ടുള്ളതാ അമ്മാവന്റെ കൂടെ. ഞാൻ പറയണ്ടപ്പോഴ മനസ്സിലായത്. ആരോട് ചോദിച്ചിട്ടാ ഈ കഥനോട്ട്? കുഞ്ഞിരാമനോട് ചോദിച്ചോ. ദേവസ്ഥയെന്ന് പറഞ്ഞിട്ടാ അതിനിവിടെ വേറെ ആളുണ്ട്. കുഞ്ഞിരാമൻ അറിഞ്ഞാ പിന്നെ കുഴപ്പാ. ആരാണ് ഈ കുഞ്ഞിരാമൻ? ഞങ്ങൾ എന്തു വേണം? ഒരു പറയുന്ന വിളിക്ക് പണിയെടുത്ത്. പപ്പു നീ ഇവിടെ ദേവസ്ഥ ചെയ്യാൻ പറഞ്ഞിട്ടാ. ആരോടെയാണ് കാര്യസ്ഥം പറഞ്ഞിട്ടാ? ചേട്ടനാവുന്നില്ലേ? ഞാനിപ്പോഴല്ലേ കാണുന്നത്. കാര്യസ്ഥന്റെ തറവാടത്തല്ല. ആരെങ്കിലും കഥനയോ കരുമരണോ തൊട്ടാൽ ആടിച്ച് പല്ലു കഴിക്കുമെന്ന് പറഞ്ഞേക്ക്. ഞങ്ങൾക്ക് ഈ പണി വേണ്ട. തല്ലാനും കുത്താനൊന്നും ഞങ്ങൾക്കറിയില്ല. എന്റെ കുഞ്ഞിരാമന് കുറെ അധികാവുന്നുണ്ടല്ലോ. ദേവസ്വത്തിൽ നിശ്ചയിച്ച പണിക്കാരത്തോടെ അവനാരാ? അതിന് കാര്യസ്ഥനില്ലേ? അങ്ങനെയല്ല എന്റെ ആള്. അതൊക്കെ ദേവസ്വങ്ങൾ നോക്കേണ്ട കാര്യങ്ങളാ. ഏതായാലും കുഞ്ഞിരാമനോടുള്ള ഈ കണി അതത്ര നന്നല്ല. കരിമരുന്നിന്റെ പണി ചെയ്യേണ്ടെന്നാ ദേവസ്വക്കാര് പറഞ്ഞിരിക്കുന്നത്. അത് പറയാനാ വന്നത്. ആര്? ദേവസ്വക്കാര്. ആ എന്നാ അവിടുന്ന് കൊടുത്തേട്ടെ. അത് ഞങ്ങളുടെ പണിയല്ല, വേറെ ആരുണ്ടോ അതിന്? തന്റെ സംസാരം കൂടെ കൂടുന്നുണ്ട്. ആ കൂടുന്നുണ്ട്. അത് ഇറങ്ങുമ്പോ കാണാം. നിന്റെ പോക്കി കൂടുന്നു. ഇതേ ചൊരയ്ക്കാണല്ലോ നടക്കുന്നത്. കുത്തി കുടലെടുക്കും. ഓട്ടി വന്നിരിക്കുന്ന യോഗ്യന്മാര് എന്റെ പണി നിർത്താൻ. അമ്പലത്തിലെ പൂജയ്ക്ക് തൊടുത് കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിക്കുക, എന്നിട്ട് പാവങ്ങളെ പാടുപെടുത്തുക, കല്യാണം മുടക്കുക, ശവദാനം തടയുക, കുടിയിറക്കുക, ഇതൊക്കെയല്ലേ നിങ്ങളുടെ ജോലി? ചാത്താരെ ഈവനി കുരുവെല്ലാം മാറിയിക്കാൻ പറ. ഒന്ന് മാർക്ക് മാറിയിക്ക. നിങ്ങളെ കൊണ്ട് ഒരു വകയ്ക്കും കൊള്ളില്ല. അവനെന്താ വിഴുങ്ങോ? വെറുതെ വഴക്കുണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട ഇനി ദേവസ്വത്തിന് ഒറ്റ കാശ് കൊടുക്കരുത്. ഉള്ളിന് കയറ്റുകയും ചെയ്യരുത്. ബാക്കിയാരും ഞങ്ങളേറ്റു. പ്രഭാകരനോട് വഴക്കിട്ടപ്പോ വിചാരിച്ചതാ അവനോട് ചോദിക്കണമെന്ന്. പ്രഭാകരനാണ് വേണ്ടത് തന്നെയാ. അവന് ചാരായക്കടയിൽ എന്താ കാര്യം? അതുകൊണ്ട് എനിക്കല്ലേ മോശം? എന്തായി കളി? എപ്പോ വന്നു? ഇപ്പൊ വന്നേ ഉള്ളൂ. ഇവിടെ ഒന്ന് വന്നു കണ്ട് പറയാന്ന് വെച്ചിട്ട് വന്നതാ. എന്റെ പ്രവാറിന്റെ ശല്യം തയ്ക്കാൻ വയ്യാതായി. കൂലി എനിക്ക് തരണമില്ല, ശകാരം വേറെ. അവിടുത്തെ പണിക്കാർക്കൊക്കെ ശരിക്ക് കൂലി കൊടുക്കാറുണ്ടെന്നാണല്ലോ ഇവിടെ പറയാറ്. അതൊക്കെ വെറുതെ, പഴയ ആണെന്നല്ല. അവിടൊക്കെ ചീത്തപ്പേരാ. കുടി പിന്നെ അടുത്ത എന്തൊരാണ്. നീ ഈ വിവരം ആരോടും പറയരുത്. നീ വല്ലതും കഴിച്ചോ? ഇല്ല. വല്ലതും കഴിച്ചിട്ട് പോ. ഇപ്പൊ മനസ്സിലായില്ലേ? വേലി കെട്ടാനും പോരാന്നാക്കാനും ഒന്നും അല്ല അവൻ പണം വാങ്ങിക്കൊണ്ടിരുന്നത്. എനിക്കപ്പോഴേ സംശയം ഉണ്ടായിരുന്നു.
ചെയ്യുന്ന ഒരേ ഒരു മാർഗ്ഗേ ഉള്ളൂ. എന്താത്? ഒരു പെണ്ണു വെട്ടി കൊടുക്കുക. കല്യാണം ആണ് കേട്ടല്ലോ, ശരിയാണോ? അവനെന്താ പിന്നെ ഇങ്ങോട്ട് വരണ്ടല്ലോ? മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് കേട്ടിട്ടില്ലേ? ദിവസം തീർച്ചയാക്കി. പിന്നെ പറഞ്ഞ കല്യാണമല്ലേ? അങ്ങനെ എന്നെ കെട്ടിയിടാൻ നോക്കുന്നു. ഭാഗ്യമുള്ള കുട്ടിയാ. ഇല്ലെന്താ ഭാഗ്യം? ഒരാളുടെ മാത്രം ഭാര്യയായിട്ട് കഴിയുന്നത് തീർച്ചയായിട്ടും ഭാഗ്യമല്ലേ? വിവരക്കേട് പറയാതെ. അപ്പോ ഞാൻ പുറപ്പെടുകയാ. ദേവസ്വത്തൊന്നും കോലത്തൊന്നും കൂടിയാ സദ്യക്കുള്ള ചരക്കും ചെമ്പും ഒക്കെ ഏർപ്പാടാക്കിയിട്ടുള്ളത്. അത് വെള്ളിയാഴ്ചക്ക് മുമ്പ് എടുപ്പിക്കേണ്ടതാ. ഞാൻ നമ്പ്യാരെ കണ്ട് അത് ശരിപ്പെടുത്തി കൊടുത്തേക്കാം. മോളുടെ വിവാഹത്തിന്റെ കാര്യത്തെക്കുറിച്ച് മാരാർ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. മനസ്സുകൊണ്ട് അനുഗ്രഹിച്ചാൽ മാത്രം മതി. അത്രയേ പറയുള്ളൂ. മോളെ, ജീരകവെള്ളം ചൂടായോ? അവിടെ ഉള്ളു. ആ കുട്ടിയെ കിട്ടിക്കൊണ്ടുപോകല്ലേ എന്ന് വിചാരിച്ച് മോളെ കല്യാണം നടത്തിയിരിക്കാൻ പറ്റൂ? അത് ശരി. ഈ ചെക്കൻ മാരാറ് നോക്കുന്നു തോന്നുന്നില്ല. രാമാരാറിന്റെ മരുവനല്ലേ? കാര്യങ്ങൾ തുടങ്ങാനല്ല വിഷമം, അവസാനിപ്പിക്കാനാ. എല്ലാം വൃത്തിയായിട്ട് കഴുകിയോടാ. ആ ദേവസ്വം വരെ കൂട്ടിയിരിക്കുകയാണെങ്കിൽ ഉമ്മറത്ത് വെച്ചിരുന്നാ മതി. കൃഷ്ണനെ കണ്ട ഉച്ച കഴിഞ്ഞേ വരുള്ളൂ എന്ന് പറ. മൂന്നാമി എന്താ നിൽക്കണേ? ഇല്ലാത്ത കല്യാണത്തിന് ദഹനിച്ചാൽ എന്താ കിട്ടിയത്? ചക്കയാ. നിന്നെ എപ്പോഴൊക്കെ വിളിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ എനിക്ക് ശല്യ. നീ ഒന്നും കൊടുക്കണ്ട കേട്ടോ. പൊടോ പൊടി പൊടിച്ചു. ഇതുപോലൊരു സദ്യ ഈ അടുത്തൊന്നും ഉണ്ടായിട്ടില്ല. കൊയ്ത്തും കഴിഞ്ഞു, അമ്മൂട്ടിയുടെ കല്യാണവും കഴിഞ്ഞു. ഞാൻ പോവാണ്. എപ്പോഴും അച്ഛന്റെ കാര്യത്തിൽ ശ്രദ്ധ വേണം. ഞാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ. അങ്ങോട്ട് സമാധാനമായിട്ട് പോക്കോളൂ. Thank you.
കണ്ടോളാം. കളത്തിലെ പണിക്കാരെയൊക്കെ ശ്രദ്ധിക്കണം, അവരിപ്പോ നല്ലവണ്ണം പണിയെടുപ്പിക്കണം കേട്ടോ. എപ്പോഴും അച്ഛൻ്റെ അടുത്ത് ഉണ്ടായിരിക്കണം. നല്ലോണം പഠിക്കണം കേട്ടോ. സ്കൂളിൽ പൂട്ടിയ ചേച്ചി മോനെ കൊണ്ടുപോ. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് അതിലൊന്നും വിശ്വാസമില്ല. ഈ കളത്തിൽ ഒരു മഹാലക്ഷ്മി കയറി വരണമെന്ന് ഈ കോരിമാൻ ആഗ്രഹമുണ്ടായിരുന്നു. അത് നടന്നു. ലക്ഷ്മിയല്ല അമ്മുവ അറിയാം കുട്ടാ, ഒക്കെ അറിയാം. പേരും അറിയാം, നക്ഷത്രം അറിയാം. ഉത്തരല്ലേ, 11 പൊരുത്ത 11. ഇങ്ങോട്ട് കയറിക്കോളൂ അമ്മു, തെക്കിനിയിലേക്ക് പോകോളൂ. എന്റെ പേര് ഇക്കാളിന്ന. വീട് ഇവിടെ അടുത്താണോ? അതെ. ദൂരെ ഉണ്ടല്ലേ. എനിക്ക് ഇതുവരെ അമ്മൂട്ടിയുടെ വീട്ടിലേക്ക് വരാൻ പറ്റില്ല. സമയം കിട്ടേണ്ട കുട്ടിയെ വല്ലപ്പോഴും അമ്പലത്തിൽ പോകുമ്പോ മാരാരെ കണ്ടിട്ടുണ്ട്. ഒരനിയനുണ്ടല്ലേ, പഠിക്കുക. അതെ. ഉണ്ണാറായിട്ടോ? Thank you.
വിശക്കുന്നുണ്ടല്ലേ? അവിടെ പൊരിക്കാനാവോ? ഞാൻ വരാനിട്ട് വൈകിയില്ലേ? വാ, ഊണ് കഴിക്കാം. ഇരിക്കും മോളെ. കല്യാണിമ്മയുടെ അവിയൽ പ്രസിദ്ധമാണ്. മീൻ കഴിക്കോ? ഇല്ല. അയ്യോ, ഞാൻ ഓർത്തില്ല. അങ്ങനെ ഇട്ടോളൂ. പിക്കാളി, എന്താ നിങ്ങൾ വർത്താനം പറഞ്ഞു നിൽക്കുന്നത്? ജാനു, നീ അർപ്പത്തി ചുക്കോളം വെച്ചോ, എന്നെ വിടെ വേഗം വാ. എന്താണിട്ടോ? ഞാൻ നന്നായിട്ട് നിന്നാ പോ. പൊന്തിയിൽ എത്ര മീന് വരുന്നുണ്ട്? 20-25 തന്നെ അറിയും. നല്ല മീനാണോ? അതെ. ഇതെന്തല്ല, ചിറ്റേനെയാണ്. ഇക്കാളി, ആ നല്ലടുത്ത് വല്ല കിട്ടെ. അമ്മാവൻ കൊടുക്കാനുള്ള കടം കുറച്ചൊന്നുമല്ല, നാട് മുഴുവൻ കടമാക്കിയിരിക്കാൻ. ഞാനെങ്കിലും കൊടുത്തു തീർക്കണ്ടേ? അവ കുറച്ച് സംഭാരം വേണം. അതൊക്കെ ഞാൻ വലിയ ഉപകാരമായി. ഇപ്പൊ വിളിക്കാം. എടി എടി എണീക്കടി, ഒന്ന് എണീക്ക. പട്ടാ പാല് കയറുന്ന ഉറങ്ങുന്നോടി, എണീക്ക്. പ്രഭാകരൻ വന്നിട്ടുണ്ട്. നിന്നെ ഓർത്ത ഞാൻ ഈ കാശ് കൊടുക്കണൊക്കെ. നിന്നെ അവിടെ നോക്കണില്ല. ഇല്ല അച്ഛാ, എന്നെ നോക്കാൻ പോവാ. എന്റെ ഉച്ചയ്ക്ക് ഉണ്ടാ പറഞ്ഞു. പാടത്ത് പണി നടക്കുമ്പോ കുളിക്കാനും ഉണ്ടാനൊന്നും പറ്റിയെന്ന് വരില്ല. പാടത്ത് വന്നില്ല എന്ന് പറഞ്ഞല്ലോ. ആര്? പണിക്കാര്. ശരി, പോയില്ല. അതിന് നിനക്കെന്ത്? ഓണമെന്ന് നിന്നെ ബോധ്യപ്പെടുത്തണം.
നീന്റെ കാര്യം നോക്ക്, എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. ദീനം പിടിച്ചു കിടന്നാ എനിക്ക് എന്നെ ബുദ്ധിമുട്ട്. വരൂ, ഇതൊക്കെ എനിക്ക് ചെയ്യാനുള്ള ജോലിയേ ഉള്ളൂ. ആവശ്യമുള്ളപ്പോ വിളിക്കാം. മുളയിലെ നുള്ളിയത് വളരെ നന്നായി മോളെ, എനിക്കിഷ്ടപ്പെട്ടു. അമ്മോ, ഇവിടെ വെച്ചിരുന്ന മറ്റൊരു ആക്കുലുണ്ടോ? ഇതെങ്ങനെ മാറ്റി വെച്ചത്? ഞാൻ മാറ്റി വെച്ചതല്ല, ഇത് അവിടെ ഇരുന്നത്. ഞാൻ ഇവിടെ അല്ലേ വെച്ചിരുന്നത്? അവിടെ ഞാൻ കണ്ടത്. ആരാ മാറ്റി വെച്ചെന്ന് എനിക്കറിയില്ല. താക്കോൽ മറന്നു പോവോ? എനിക്കറിയില്ല. ചോറാണോ വേണ്ട? നീയിട്ട് കുറച്ച് കഞ്ഞിയുണ്ടാ. എന്താ? കുറച്ച് പനിയുണ്ട്. നിന്റെ വൈദ്യമൊന്നും വേണ്ട, പറഞ്ഞു കേട്ടാ മതി. പോയിട്ടുണ്ടോ? സാധാരണ വിളിക്കാറില്ല നീ എന്നെ. നോക്ക്, ഒന്നുമില്ലല്ലോ. നല്ല നെയ്യാ. പിന്നെ എനിക്ക് മാത്രം തോന്നാ. ചൂടടിച്ചിട്ട് കഴിക്കില്ലാരും. നാറിയ നെയ്യ് ഒഴിച്ചിട്ട് വന്നിരിക്കുന്നു. നീ ഉണ്ടാക്കുന്ന ഒന്നും കഴിക്കാൻ കൊള്ളില്ല. ഇതൊന്നും ആരുടെയും കുറ്റമല്ല. അമ്മാവൻ കെട്ടഴിച്ചു വിട്ട് വളർത്തിയ മരുമോന, അതിപ്പോ താളം തെറ്റി. അതൊന്നും ആലോചിച്ച് അമ്മൂട്ട് വിഷമിക്കണ്ട. ഭാര്യ, ഭർത്താവ്, കുടുംബം എന്നൊക്കെ പറഞ്ഞാലേ ചില്ലറ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും. അതില്ലെങ്കിൽ പിന്നെ കുടുംബമല്ല. ഈ ചെറിയ ചെറിയ വ്യസനങ്ങളാണ് അതിന്റെ സുഖം. അത് താങ്ങാനുള്ള ശേഷി ഉണ്ടാവണം. മൂന്ന് കുടുംബം പരത്തിയവനാ ഈ കൊരുമ. ഒരു തെറ്റും ചെയ്യാത്ത എന്നോട് ഇങ്ങനെ പെരുമാറിയ ഞാൻ എന്താ ചെയ്യാ? ഇനിയിപ്പോ പ്രഭാകരനെ നന്നാക്കിയെടുക്കാൻ ഒരൊറ്റ ആൾക്കേ സാധിക്കുള്ളൂ. ദൈവത്തിനല്ല, അമ്മൂന്. വേം വരില്ലേ? കുറച്ച് വൈകും, കാത്തിരിക്കണ്ട. സന്ധ്യയായ ദിവസം നിങ്ങൾക്ക് എന്താ ഇത്ര ജോലി? ഞാനിവിടെ ഇരിക്കാം. പുറത്തുകാരൻ നീ നോക്കി നടത്തോ.
എന്ത് വിലയായിരുന്നെങ്കിലും തടസ്സം പറയും. പോണ കാര്യം നടക്കൂല. നിങ്ങൾ എന്ത് ചെയ്താലും ചോദിക്കാൻ പാടില്ലല്ലേ. ഞാൻ എന്ത് വെച്ചാലും ചെയ്യുന്നു. നിന്നെ കൊണ്ടൊന്ന് തീറ്റിപ്പറ്റി വളർത്തുന്നോ? കുറച്ച് ഏറുണ്ട്. ആണുങ്ങളെ പിടിച്ച് വളർത്തും കാണും. അതില്ല. ഉമ്മറപ്പടിയിൽ ഇരിക്കരുതെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഏ പോണ്ട നേരത്ത് കളിക്കായിരുന്നിട്ട് എന്താ ഒന്നും മിണ്ടാത്ത? പുസ്തകമില്ല. ഏത് പുസ്തകം? പടാവലി. നാളെ വാങ്ങാന്ന് പറഞ്ഞൂടെ മാഷോടെ? ഏ ദിവസം ഇതന്നെയാ പറയണേ. കുട്ടികള് ചിരിക്കാൻ തുടങ്ങി. ഇങ്ങനെ ഇളനീര് പിരിഞ്ഞ് കനവേർക്കണ്ട. ഈ ചുക്കുകാപ്പി അങ്ങോട്ട് കഴിച്ചോളൂ. എന്താ
എന്താ ചെയ്യാ? ശാന്തികാരൻ തിരുമേനി ഇല്ലേ? ഉണ്ട്. എനിക്ക് ഇത്തിരി കാശ് കടം വേണം. ഒരു 15 ഉറുപ്പിക. ഒന്ന് പറയോ? ഞാൻ പറഞ്ഞെന്ന് പറയാം. കയ്യിലോട്ട് മറവില്ലേ? ഒരു കുറവില്ല. മരുന്നൊന്നും ചെയ്യില്ലേ? എന്തൊക്കെ ഒഴിവിട്ടാൽ ചെയ്യണ്ട, അതുകൊണ്ട് ഞാൻ ഭേദമില്ല. കൊണ്ടുപോകാൻ ഭാവിയായിരിക്കും. ശാന്തി കഴിഞ്ഞ് ആ വഴിക്ക് വരുമ്പോ വന്ന് കണ്ടോളാന്ന് പറഞ്ഞിട്ടുണ്ട്. ആഴക്ക് എള്ളും കുറച്ച് ശർക്കരയും ചേർത്ത് രണ്ടു നേരം കഴിക്കാനാ വൈദ്യം പറഞ്ഞത്. അച്ചു വൈദ്യണ്ടാർന്നില്ലേ? അങ്ങനെ എന്നാ പറഞ്ഞേ? ഉണ്ണി, ഉണ്ണി, എടാ ഉണ്ണി, ഏത് കാട്ടിലായിരുന്നടാ ഇത്രയും നേരം? വിളിച്ചു വിളിച്ച് തൊണ്ട പൊട്ടി. എന്തിനാ വിളിച്ചേ? മോനെ, മോളിലിരിക്കണ പഴയൊരു കുട്ടിയുള്ളിയില്ലേ, അത് കുറച്ച് എല്ലുണ്ട്. ഞാൻ പോയി എന്തെടുത്തോണ്ട് വാ. കഷായത്തിന്റെ കാര്യം വല്ലതും പറഞ്ഞോ? ഇപ്പോ അത് അങ്ങനെ തന്നെ കഴിച്ചോളാൻ പറഞ്ഞു. അവൻ എന്തൊക്കെയോ തട്ടി വിളിച്ചിടുന്നുണ്ട്. എടാ ഉണ്ണി, എന്താ അത്? എന്താ ഇത് തട്ടിയിട്ടോ? ഇല്ല, അതാ വിളക്ക. നാണിയമ്മ എത്രയേ ഉള്ളൂ എന്ന്? ഇത് മതി. എന്താ നീറ്റിരിക്കണേ? കിടന്നൂടെ? എത്ര അച്ഛട്ടാ കിടക്കുക? കിടന്ന ശ്വാസം ഇരിക്കാനും വയ്യ, കിടക്കാനും വയ്യ. കൊണ്ടുപോകണമില്ലല്ലോ. കഞ്ഞി കുടിച്ചില്ലേ? കൊടുത്തു. ഒരു പ്രാവല കഴിച്ചു, പിന്നെ കഴിച്ചില്ല. നീരുകഞ്ഞിയല്ലേ? അതെ. കൃഷിയില്ല, ഒന്നും കഴിക്കണമെന്ന് തോന്നില്ല. മാഷെ, കഷായം കഴിച്ചിട്ട് ഭേദം തോന്നുന്നുണ്ടോ? ഇല്ല. ഞാൻ വൈകുന്നേരം വരാം. കളിച്ചു നടന്നോ? ഇവിടെ ആരാളും നോക്കാൻ? ഇവിടെ ഉണ്ടായിരിക്കണം എപ്പോഴും. ഇന്നലെ നല്ല പനിയും ചുമയും ഒക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഇറങ്ങ. നിങ്ങളുടെ സ്കൂളിലേക്ക്? അടുത്താരും ഇല്ലേ?
അടുത്താരാ ഉള്ളത്? ആ ചെറിയ കുട്ടിയല്ലാതെ. ചിലപ്പോഴും നാണയം വരും, കഞ്ഞി കൊണ്ട് കൊടുക്കും. അച്ഛന് കുഞ്ഞിരാമേട്ടൻ കണ്ടോ? കിടപ്പായ ശേഷം ഞാൻ അധികം പോകാറില്ല. പ്രഭാനല്ലേ ഇവിടെ? ഇല്ല. കണ്ടിട്ട് പോന്നാ വിചാരിച്ച്, ഇഷ്ടപ്പെടില്ല. കുറച്ച് വെള്ളം വേണം കുടിക്കാൻ. അച്ഛന് വീണില്ല, അത് പറയാൻ വന്നില്ല. അതിനിപ്പം മാത്രമേ ഉള്ളൂ, വീട്ടിൽ വേറെ ആരുമില്ല. കുറച്ച് മര്യാദയായിട്ട് സംസാരിക്കണം. നിന്നെ മര്യാദ നിർത്താ, ഇനി തരിയാലും പറഞ്ഞു. ആരുമില്ല ഇവിടെ. തോമ പറ, വേണം പറ. ഇവിടെ ഇങ്ങനെ നോക്കാൻ ആരുമില്ലേ? ഇങ്ങോട്ട് അങ്ങോട്ടും ഉണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ വല്ലവരൊക്കെ കയറി വരുന്നത്. കണ്ട പട്ടികൾക്കൊക്കെ കയറി വരാനുള്ള സ്ഥലമായിരിക്കും. നല്ല കുടുംബത്തിന് കൊണ്ടുവന്നാന്നല്ലേ വിചാരിച്ചത്. ഇവള് ഭാര്യ അപേക്ഷിച്ചിട്ട് അഭിനയിക്കുന്നവളാ, പുറത്ത് പറയാൻ കൊള്ളില്ല. ഞാനില്ല, പിന്നെ വേറെ ആരെങ്കിലും വരാറുണ്ടോ ഇവിടെ? ഇവിടെ ആരും വരാറില്ല. ഉണ്ടോ? ഇല്ല. അപ്പോൾ പറയോക്ക്. ഞാൻ അച്ഛനെ കാണാൻ പോവാ, വരുന്നില്ലേ? ഇല്ല. ഞാൻ അങ്ങോട്ട് പോയില്ലേ? അതിലല്ല ഞാൻ നിങ്ങളുടെ കൂടെ ഇറങ്ങി വന്നത്. അത് വയറ്റി പഠിപ്പിൽ മാറ്റവരെ കാണിക്കാനല്ലേ? ഇതൊരു അന്തസ്സിലാണ് പറയേണ്ടതല്ല. നിന്റെ അഭിനയം എല്ലാം എനിക്കറിയാം, ഞാനിത് വരെ കണ്ടിട്ടില്ല. നിങ്ങളുടെ സ്വഭാവം എന്താണെന്ന് ഞാൻ നല്ലോണം മനസ്സിലാക്കി കഴിഞ്ഞു. നിർത്തൂ, നിങ്ങൾക്ക് എന്നെ അടിക്കാനുള്ള അവകാശമില്ല. നിങ്ങളോട് സംസാരിക്കാൻ എനിക്കാവില്ല. ഞാൻ പോന്നു. തിരിച്ചു വന്നില്ലെങ്കിലും വിരോധമില്ല.
ഇരിക്കാൻ നല്ലത്. കുറച്ചു ദിവസം കഴിയുമ്പോഴേ താനേ ഇങ്ങ് എത്തും. ഭാര്യ ഇല്ലാത്ത വിഷമം ഒന്ന് മനസ്സിലാക്കട്ടെ. മനസ്സിലാക്കിയാലും ഇല്ലെങ്കിലും എനിക്ക് അങ്ങോട്ട് പോകണമെന്നൊന്നുമില്ല. വെറുത്തു. കൂലിപ്പണി ചെയ്തായാലും സമാധാനമായിട്ട് ജീവിക്കാലോ. എനിക്കതേ വേണ്ടു. വലിയ മോഹങ്ങളൊന്നും എനിക്കില്ല. സ്നേഹമുള്ളവരിലൂടെ ജീവിക്കാനേ എനിക്ക് പറ്റൂ. ഉമ്മേ, നീ അടുക്കളയുടെ വാതിൽ അടച്ചിട്ടുണ്ടെന്ന് പോയി നോക്ക്. അമ്മൂട്ടി, അമ്മൂട്ടി ഇല്ലേ ഇവിടെ? രണ്ടു മൂന്ന് ദിവസമായി ഇങ്ങോട്ട് വരണം വരണമെന്ന് വിചാരിക്കുക. ജോലി തിരക്കിനിടയിൽ വരാൻ പറ്റുന്നില്ല. ഒക്കെ ഞാൻ അറിയുന്നുണ്ട്. ചെറുപ്പത്തിന്റെ ചോരത്തിളപ്പായിരിക്കും. ഒരു വിവാഹം കഴിയുമ്പോ ഒക്കെ നേരെയാവും എന്ന് തെറ്റിദ്ധരിച്ചതാണോളെ. കഴിഞ്ഞത് കഴിഞ്ഞു. ഞാനതൊന്നും ആലോചിച്ച് വ്യസനിക്കാറില്ല. മറക്കാൻ ശ്രമിക്കുക. അവനും ഞാൻ മറന്നു. എപ്പോഴേ മറന്നു. പക്ഷേ നിന്നെ വഴിയാധാരമാക്കിയത് എനിക്ക് മറക്കാൻ പറ്റില്ലല്ലോ. അതിന് ഞാനും കുറ്റക്കാരനല്ലേ. വളപ്പിന് മണ്ണുണ്ട്. എന്തെങ്കിലും കൊത്തിക്കളിച്ചുണ്ടാക്കി വയറ് കഴിയാലോ. പിന്നെ ഒന്ന് പഠിച്ച് വലുതായ എന്റെ നരകം തീരാതിരിക്കില്ല. ഞാൻ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നതാ. ഇപ്പൊ തോന്നുന്നു അത് വേണ്ടാന്ന്. അവന് ബുദ്ധി വന്നിട്ട് അവൻ തന്നെ വന്ന് കൂട്ടിക്കൊണ്ടു പോട്ടെ. അവരമ്മയിലൊക്കെ സ്വയമല്ലേ? ആ അല്ല എന്ന് പറയാൻ കഴിയില്ല. ഉമ്മയെവിടെ? സ്കൂളിൽ പഠിക്കാം. അവനിപ്പോ ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ? മൂന്നിന്. നല്ലോണം പഠിക്കും. അത് തന്നെയാ വേണ്ടേ. അവരിങ്ങനെ വന്നും പോയും ഒക്കെ ഇരിക്കും. നമ്മൾ ഒന്നും പറയാൻ പോകരുത്. എന്തെങ്കിലും പറഞ്ഞു പോയാ നമുക്കാണ് ആപത്ത്. ഇതാ ഹൈദ്രോസ് വരുന്നു. ഹൈദ്രോസ് എന്താ പോരാത്ത വഴിയൊക്കെ? എന്തൊക്കെയുണ്ട് വിശേഷം? കച്ചവടമൊക്കെ വന്നിട്ട് നടക്കുന്നു. അള്ളാഹുന്റെ കൃപയിലെല്ലാം ഭംഗിയെ നടക്കണം. പിന്നെ ഒരു ചെറിയ കാര്യം അറിയണമെന്നുണ്ടായിരുന്നു. എന്താ? വടക്കേടുത്ത് വെള്ളത്തിന്റെ ആധാരമായിട്ട് നമ്മുടെ മരുവ വന്നിരുന്നു. ഒരു 5000 രൂപ ചോദിച്ചു. ഞാൻ കൊടുക്കാമെന്നും പറഞ്ഞു. പിന്നെ ആധാരം നോക്കിയപ്പോ ശരിയല്ല. ദേ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ണു പറ്റണില്ല. അത് നമ്മുടെ ആധാരമാണോ? ഇത് നമ്മുടെ അല്ല, ആ കേശവന്മാരുടെ. എന്നിട്ട് പണം കൊടുത്തോ? ഇല്ല. അത് നന്നായി. ഇത് വെച്ചേരെ, ഇതിവിടെ ഇരിക്കട്ടെ. അവൻ ഇങ്ങനെ ആയി കുറെ അധിക പ്രസംഗിയായിട്ടാ വരുന്നത്. അവൻ അതിനൊന്നും ചെയ്യാറില്ലല്ലോ. അത് നിനക്കെങ്ങനെ അറിയാം? അവൻ നിന്റെ പറഞ്ഞ അമ്മായി അമ്മായി എന്ന് കൊഞ്ചി നടക്കുമ്പോ നീ വിചാരിക്കുന്ന അതൊക്കെ സത്യമാണെന്ന. അവൻ വളരെ പെശകായിട്ടാ വരുന്നത്. ഹൈദ്രോസിന് ഒരു ഒരു ഗ്ലാസ് ചായ ഉണ്ടായിക്കൊണ്ട് കൊടുക്ക്. ചായ വേണ്ട,
മോരുള്ള മതി. ആ എന്നാ മോരുള്ള ആയിക്കോട്ടെ. പിന്നെ വിശേഷങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. എതിർത്തുകൊണ്ടൊന്നും നാട്ടുകാരെ നന്നാവും പോണില്ല. നന്നാക്കാനല്ല അന്യായം കാണുന്ന എങ്ങനെ പറയാതിരിക്ക. ഈ ശുദ്ധഗതി കൂടുതലായിട്ടാ മാരായണ മോളി വഴിയിലായത്. ഞാൻ ചോദിക്കട്ടെ, അവിടെ തിരിച്ചുകൊണ്ടുപോവാൻ ഇനി അവളുടെ ഭർത്താവ് വന്നിട്ടില്ല എന്നാ ഉപേക്ഷിച്ചു എന്നിട്ട് പറയുന്നുമില്ല. എന്താ അതിനർത്ഥം? നീ ഇടപെട്ടിട്ടില്ലേ? തൊഴുത്തിന് കണ്ണാടികൾ എത്ര എണ്ണം ഉണ്ട്? പത്തൊമ്പതെണ്ണം കാണും. അവയ്ക്കൊക്കെ അയ്യപ്പനെ ഏൽപ്പിച്ചേക്ക്, അവൻ നോക്കിക്കോളും. കറവുള്ളതുണ്ടോ? ഒന്നുമില്ല. കൊയ്യാനും മെതിക്കാനും ഒന്നും ഇവിടുത്തെ പണിക്കാര് വേണ്ട. ഞാൻ അവിടെ നാളെ അയക്കാം. ഇവിടെ ഉള്ളവരൊക്കെ പറഞ്ഞു അയച്ചേക്ക്. താക്കോല് ഞാൻ കൊണ്ടുപോവുക. അവൻ ഇതൊക്കെ ചെയ്യുമ്പോ നിങ്ങളൊക്കെ ഇവിടെ എന്തെടുക്കായിരുന്നു? ഇനി ഇവിടെ എന്താ ബാക്കിയുള്ളത്? ഇപ്പൊ കളിത്തുരേ ഉള്ളൂ, ഇനിയും ഇട്ട മുഴുവനും മുങ്ങും. അവൻ ഇനി ഈ കളിക്ക് കാലുകുത്തി പോലെന്ന് പറഞ്ഞേക്ക. അത് ഞാനിങ്ങനെ പറയാ. താനിങ്ങനെ പേടിച്ചു പേടിച്ച് നിന്നിട്ട് അവൻ ഇങ്ങനെ ആയത്? വളം വെച്ചു കൊടുത്തത് അമ്മാവൻ തന്നെയാ. ആദ്യമൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, പിന്നെ പറഞ്ഞാ കേൾക്കാത്ത നില വന്നപ്പോ ഞാൻ അതങ്ങോട്ട് നിർത്തി. ആ ഞാൻ നോക്കിക്കോളാം. ആ പ്രഭാകരൻ ഇവിടെ വന്നാലേ ഈ പടിക്കകത്ത് കയറ്റി പോരുത്. വല്ലതും പറയാൻ പോയാ വഴക്കിന് വന്നാലോ? വഴക്കിന് വന്നാ പേടി നോക്കി രണ്ടെങ്കിലും കൊടുക്കണം, അത്ര തന്നെ. അമ്മാവും വന്ന് പൂട്ടി താക്കോല് കൊണ്ട് പോയതാ. എന്തിന്? അതൊന്ന് എനിക്കറിഞ്ഞുകൂടാ. പ്രഭാകരൻ വന്ന മേലിലൂടെ കയറ്റണ്ടെന്നും പറഞ്ഞു. ഞാനിത് ചവിട്ടി പൊളിക്കാൻ പോവാ. പ്രഭാകര, അതൊന്നും വേണ്ട, അത് ശരിയല്ല. അമ്മാവിനെ ചെന്ന് കണ്ട് തെറ്റു പറഞ്ഞ് താക്കോല് മേടിച്ചുകൊണ്ട് പോവാ. കുരുത്തം കിട്ടുമെന്നുള്ള പേര് സമ്പാദിക്കരുത് മോനെ. നാണം കെട്ട ഏർപ്പാട്, കാല് പിടിക്കലും തെറ്റു പറയലും അത് അമ്മാവനല്ല ഈശ്വരനാണെ പോലും ഞാൻ ചെയ്യില്ല, താൻ ചെയ്യും. കാരണം താൻ അമ്മാവിന്റെ എച്ചിപ്പട്ടിയ. പ്രഭാകര കുറച്ച് കൂടിപ്പോകുന്നു. നിന്നെ പ്രസവിക്കുന്നതിന് മുമ്പ് ഈ കളത്തിൽ വന്നവനാ ഞാൻ. ഓരുള്ള ചോറിന് വേണ്ടി എന്തും ചെയ്യുന്നവനല്ല കോരു. നിന്റെ അമ്മാവൻ പോലും എന്റെ മുഖത്ത് നോക്കി ഇങ്ങനെയൊന്നും വിളിച്ചിട്ടില്ല. കോരു നായർക്കെ സ്നേഹിക്കാനേ അറിയാവൂ. ആ തന്റെ സ്നേഹമൊക്കെ മതി. ഇഷ്ടമല്ലെങ്കിൽ പണികിടന്ന് പുറത്തു പോകാൻ പറയണം. ഇങ്ങനെയുള്ള വാക്കുകളൊന്നും പറയരുത്. Thank you.
പ്രഭാകര, എന്റെ ഉച്ച തിരിഞ്ഞു അസ്തമിക്കാറായി. നിനക്ക് അങ്ങനെയല്ല, നിനക്ക് വഴിയേറെ പോകുന്നു. അത് മറക്കണ്ട. കരിമരുന്നിന്റെ മേൽനോട്ടം എല്ലാം കുഞ്ഞിരാമൻ തന്നെയല്ലേ നോക്കുന്നത്? ആ, അത് മതി. എന്നെ പറഞ്ഞേക്കാൻ വിചാരിച്ചു. നിന്നെപ്പറ്റി മനസ്സിലാക്കാനുള്ള കഴിവ് ഈ രാമാരാർക്കില്ലാതെ പോയി. മറ്റൊരാളുടെ മനസ്സ് വേദനിപ്പിക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമുള്ള ഒരു കാര്യമല്ല. നിന്നോട് കുറച്ച് ഏറി പറയേണ്ടി വന്നിട്ടുണ്ട്. അത് എനിക്ക് വിഷമമുണ്ട്. വൈകുന്നേരം എത്തില്ല അല്ലേ? ഒരു നേരം ചോറ് വെച്ചാ ഇനി സ്കൂളിൽ പോകുമ്പോ അത് കഴിച്ചിട്ട് പോകും. വൈകുന്നേരം ബാക്കിയുണ്ട് കഴി. അപ്പൊ ഞാൻ പോട്ടെ അമ്മേ. പെണ്ണിന് പണി എന്ന് പറഞ്ഞ വലിയ മരങ്ങാമടിയാ. എന്താ ചെയ്യാ? ഇപ്പോഴത്തെ കുട്ടികളൊക്കെ അങ്ങനെയെന്നേ. ശൈത്യകാലത്ത് തണുപ്പിൽ നിന്നും രക്ഷ നേടാൻ ആളുകൾ തീക്കൂട്ടി തീയുടെ സമീപത്തിരിക്കുന്നു. വിറക് കത്തിച്ച് തീയുണ്ടാക്കാം. കത്തുമ്പോൾ വിറകിന് എന്ത് സംഭവിക്കുന്നു? ആദ്യം അത് ജ്വലിക്കുന്ന തീക്കനലായും പിന്നീട് ചാരമായും മാറുന്നു. അമ്മച്ചി അമ്പലത്തിൽ പോയിരിക്ക. എന്താ വേണ്ടേ? എനിക്കൊന്നറിയണം, എന്താ തിരിച്ചു പോകത്ത്? തിരിച്ചു വരേണ്ടെന്ന് പറഞ്ഞു. പിന്നെ പോലെ ഞാനായിരിക്കും കാരണം അല്ലേ? തെറ്റിദ്ധാരണ മാറ്റാതിരുന്നാൽ കുഴപ്പം കൂടിക്കൂടി വരികയുള്ളൂ. അങ്ങേരെ നേരെയാക്കാൻ ആർക്കും കഴിയില്ല. കഴിയും, എനിക്ക് കഴിയും, അതെനിക്ക് ഉറപ്പുണ്ട്. അതിനുവേണ്ടി ഞാൻ കെഞ്ചും കാലം പിടിക്കും. അന്നെന്നെ അടിച്ചു, ഞാൻ തിരിച്ചടിച്ചില്ല, ക്ഷമിച്ചു. അമ്മൂനെ ഓർത്ത് കൊല്ലാമേട്ടിന് അതൊക്കെ മറന്നൂടെ. മനസ്സ് സമ്മതിക്കുന്നില്ല. വേണ്ട കുഞ്ഞിരാമേട്ട, വേണ്ട. ഞാൻ ഞാൻ വരാത്തിരി വൈകി. മാലാകുട്ടിയുടെ പുറം കഴിഞ്ഞു കൊണ്ടുപോയി തിരിച്ചയച്ചു. നിനക്കെന്താ അത്ര വിഷമം? അതല്ല കാത്തുകാരെ, ഇക്കാര്യത്തിൽ എനിക്ക് ചുമതലയാണ്. അല്ലെങ്കിലും ഞാൻ പറഞ്ഞ നീ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? നോക്കൂ, ഇന്ന് മരുന്ന് പണിക്ക് മുമ്പ് കൊണ്ട് എത്തണം. ദേവസ്വം കാര്യ നമുക്ക് പോകണം. കഴിച്ചാൽ മതി.
അതെ അതെ ആര് വന്നിട്ടുണ്ട്? ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞിരാമൻ അവന എന്താ ചോദിച്ചിട്ട് വരാം. എന്തിനന്നേ താണ്ട നീന്തണിക്ക ഞാൻ പറയാം. എന്തിനാ വന്നേ? ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു, ഒരു കാര്യം പറയാൻ. അതിന് വന്നതാ. അമ്മ പറഞ്ഞത് അല്ല. പിന്നെന്താ? ഞാൻ എന്തെങ്കിലും തെറ്റിയുണ്ടെങ്കിൽ ക്ഷമിക്കണം, അത് പറയാൻ വന്നതാ. ഞാൻ കാര്യം പറയോ? ഞാൻ ഇതുവരെ കള്ളം പറഞ്ഞിട്ടില്ല. അമ്മൂട്ടിയുടെ കാര്യത്തിൽ പ്രഭാകരൻ എന്നെ ഒരു തരത്തിലും സംശയിക്കരുത്. എന്റെ മനോനയനോട് പറയുക. ഇതിൽ തനിക്ക് എന്താണ് ഇത്ര വിഷമം? വിഷമമുണ്ട്. എന്റെ പേര് പറഞ്ഞാൽ നിങ്ങൾ പിണങ്ങിയിരിക്കുന്നത് അത് ശരിയല്ല. ദേവി അമ്മൂട്ടിയെ കൂട്ടിക്കൊണ്ടുവരണം. അതാണോ കാര്യം? അതിനൊരു മാർഗമുണ്ട്. പണ്ട് നീ കെട്ടാൻ ശ്രമിച്ചല്ലേ, സ്നേഹമല്ലേ, കൊണ്ടുപോയി മാളിയപ്പുറം താമസിപ്പിക്ക. നിന്റെ ആവശ്യമായി എന്റെ നില കെട്ടിവയ്ക്കാൻ ശ്രമിക്കാം. ഇനി ഇവിടെ കണ്ടുപോകുന്നു.